ഭാവിയുമായി ദാസങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണയും സഹായവും പ്രാപിക്കുമാറാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്തോടെ പോകും എന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. ഇതാരപ്പച്ച? ഈ ഫോട്ടോ നമ്മുടെ വീട്ടിലുമുണ്ടല്ലോ. ഇതാണ് വിശുദ്ധ തോമാസ് ലീഹ. ആഹാ, അപ്പച്ചനും മോനും ഒരേ പേരുകാരാണല്ലോ. ഈ വിശുദ്ധന്റെ പേരാണ് മോൻ ഇട്ടിരിക്കുന്നത്. യേശുവിന്റെ 12 ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നു തോമാസ് ലീഹ. AD 52 കപ്പൽ മാർഗം യേശുവിന്റെ സുവിശേഷം അറിയിക്കുന്നതിന് കേരളത്തിൽ വന്ന ധൈര്യശാലിയായ വിശുദ്ധനായിരുന്നു തോമാസ് ലീഹ. പള്ളി പിരിഞ്ഞിട്ട് അപ്പച്ചനും പിള്ളേരും എവിടെ പോയിരുന്നു? കണ്ടില്ലല്ലോ. പപ്പ, അപ്പച്ചൻ തോമസ് ലീഹയെ കുറിച്ച് പറഞ്ഞു തരുമായിരുന്നു. എന്നിട്ട് നല്ല വിശുദ്ധൻ കേൾക്കുകയായിരുന്നു. അന്നേ, അപ്പച്ചൻ ബാക്കി കഥ പറഞ്ഞില്ലല്ലോ. വാ അന്നേ. അപ്പച്ചൻ ബാക്കി കഥ പറഞ്ഞില്ലല്ലോ. പറയാലോ. നിരവധി അത്ഭുതങ്ങൾ വിശുദ്ധനിലൂടെ നൽകിയിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുകയും ചെയ്യുന്നു. ഒരിക്കൽ തോമാസ് ലീഹ യാത്രക്കിടയിൽ കുളത്തിൽ നിന്ന് ജലം കോരി മുകളിലേക്ക് എറിയുന്ന കുറച്ചുപേരെ കണ്ടു. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന സ്ലീഹയുടെ ചോദ്യത്തിന്, ഞങ്ങൾ ഈശ്വരന് ജലതർപ്പണം നടത്തി പ്രാർത്ഥിക്കുകയാണ് എന്നവർ മറുപടി പറഞ്ഞു. ഈശ്വരൻ സ്വീകരിച്ചാൽ ജലം എങ്ങനെ താഴെ വീഴും? സ്ലീഹ അവരോട് വീണ്ടും ചോദിച്ചു. അങ്ങനെ തർക്കം മൂത്തു. തർക്കത്തിനൊടുവിൽ സ്ലീഹ കുളത്തിൽ നിന്ന് ജലം കോരി മുകളിലേക്ക് എറിഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, അത് താഴേക്ക് വന്നില്ല. തർക്കത്തിലേർപ്പെട്ടവർ ഈ അത്ഭുതം കണ്ട് യേശുവിൽ വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചു. ആണോ അപ്പച്ച? ആരാ ഈ സമയത്ത്? ആരാ ഇത്? കയറി വാ ടീനെ. നോക്കിക്കേ, ഇത് ആരൊക്കെയാ വന്നേക്കുന്നത്? ദാ വരുന്നേ. വാ, ഇരിക്കെ. എത്ര നാളായി നിങ്ങളെയൊക്കെ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം? നിങ്ങൾ ഇരിക്ക്, ഞാൻ ചായ എടുത്തിട്ട് വരാം. അപ്പച്ചൻ ബാക്കി കഥ പറഞ്ഞില്ലല്ലോ. എന്താണ് അപ്പച്ചനും ചെറുമക്കളും കൂടെ? ഞാൻ കുട്ടികൾക്ക് തോമാസ് ലീഹയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അദ്ദേഹം വന്നതും ചെയ്ത അത്ഭുതങ്ങളുമെല്ലാം. അതെയോ അപ്പച്ച, നല്ല കാര്യമല്ലേ? അപ്പച്ചനറിയാമല്ലോ, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഞങ്ങളും സങ്കടത്തിലായിരുന്നല്ലോ. ഇപ്പൊ അതെല്ലാം മാറി വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി. മാധ്യസ്ഥം വഴി? എന്തത്? എനിക്കൊന്നും മനസ്സിലായില്ല. എന്തായിരുന്നു അത്? ചേട്ടൻ അറിയാമല്ലോ, ഇവൾ കുറച്ചു നാളായി OET എഴുതുന്ന കാര്യം. അഞ്ജു, നീ വിഷമിക്കാതിരിക്കുക. ഈ ചായ ഒന്ന് കുടിക്കും. എങ്ങനെ വിഷമിക്കാതിരിക്കും ഇച്ചായ? എത്രാമത്തെ തവണയാണ് ഞാൻ പഠിച്ചെഴുതുന്നത്, എന്നിട്ടും. പിന്നെ നീ നാട്ടിൽ വിളിച്ചായിരുന്നു? ഇല്ല,
വിളിക്കണം. മോളാണല്ലോ. ഹലോ. ആ അമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയാ. നിനക്ക് എന്താ ഒരു വിഷമം പോലെ? എന്തു പറയാനാ അമ്മേ, എക്സാം റിസൾട്ട് വന്നു വീണ്ടും. എല്ലാം ശരിയാ, ദൈവം കൂടെയുണ്ട്. സിസ്റ്റർ ആൻറ്റി വന്നിട്ടുണ്ട്. ഞങ്ങൾ നിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സിസ്റ്റർ ആൻറ്റിക്ക് കൊടുക്കാമേ. ഹലോ, മോൾക്ക് സുഖമാണോ? അതെ സിസ്റ്റർ ആൻറ്റി, ആൻറ്റിക്ക് സുഖമല്ലേ? നീ വിഷമിക്കേണ്ട മോളെ, എല്ലാം ശരിയാകും. തോമാസ് ലീഹായോട് മാധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിക്കാം. ഞാനും പ്രാർത്ഥിക്കാം മോളെ. ഓക്കെ ആൻറ്റി, ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. ഓക്കെ മോളെ, ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ തോമാസ് ലീഹായെ ഇത്തവണ കൈവിടല്ലേ. ഇച്ചായ റിസൾട്ട് വന്നു. നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഈശോയെ നന്ദി. എൻ്റെ തോമാസ് ലീഹായെ നന്ദി. നിങ്ങൾ ചായ കുടിക്കൂ. അപ്പച്ച, ശരിക്കും തോമസ് ലീഹ കേരളത്തിൽ വന്നായിരുന്നോ? വന്നല്ലോ. പള്ളികളും സ്ഥാപിച്ചു. 7 പള്ളികളാണ് തോമാസ് ലീഹ സ്ഥാപിച്ചത്. കൊടുങ്ങല്ലൂർ, കൊല്ലം, നിരണം, നിലയ്ക്കൽ, കോക്കമംഗലം, പാലയൂർ, പരവൂർ, തിരുവാങ്കോട്. ഇതിൽ തിരുവാങ്കോട് അരപ്പള്ളിയായി അറിയപ്പെടുന്നു. തോമാസ് ലീഹയുടെ പേരുകൊണ്ട് പ്രസിദ്ധമായ പള്ളിയാണ് മലയാറ്റൂർ. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോയ തോമാസ് ലീഹായെ മതഭ്രാന്തന്മാർ കുന്തമെറിഞ്ഞ് കൊലപ്പെടുത്തി. മൈലാപ്പൂരിലായിരുന്നു ഈ സംഭവം. മൈലാപ്പൂരിൽ സൂക്ഷിച്ചിരുന്ന സ്ലീഹയുടെ തിരുശേഷിപ്പ് എഡോഡോമിലേക്ക് കൊണ്ടുപോയ ദിവസം ജൂലൈ 3 ആയിരുന്നു. ആ ദിവസത്തെ ദുഃഖ്രാന അഥവാ ഓർമ്മ പെരുന്നാളായി നാം ആഘോഷിക്കുന്നു. ആ ദിവസം തോമാസ് ലീഹയുടെ നാമകരണം സ്വീകരിച്ചവരെല്ലാം ഓർക്കുകയും ചെയ്യുന്നു. എന്തിനാ പപ്പ നമ്മൾ വിശുദ്ധന്മാരോട് മാധ്യസ്ഥം യാചിക്കുന്നത്? ക്രിസ്തുനാഥന്റെ വചനങ്ങൾ പാലിച്ച് അവിടുത്തെ സാക്ഷികളായി ജീവിച്ച് അനേകരെ നിത്യജീവിതത്തിലേക്ക് ആനയിച്ച അവർ ഇപ്പോൾ ദൈവസന്നിധിയിൽ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്നു. ക്രിസ്തുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണവർ. അതിനാൽ അവർ വഴി സമർപ്പിക്കുന്ന യാചനകൾ കാരുണ്യവാനായ കർത്താവ് സാധിച്ചു നൽകാതിരിക്കുമോ? എല്ലാവരും വന്നേ, പ്രാർത്ഥിക്കാൻ സമയമായി. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് തോമാസ് ലീഹയോട് മാധ്യസ്ഥം യാചിക്കാം. പ്രിയദാസനായ തോമാസ് ലീഹായേ, മിശിഹായിൽ പ്രിയദാസനായ തോമാസ് ലീഹായേ, ഭാരതഭൂവിൽ വിശ്വാസത്തിൽ ജ്വാല ധരിച്ചവനേ, മിശിഹായിൽ പ്രിയദാസനായ തോമാസ് ലീഹായേ, ഞങ്ങളുടെ യാചന കൈക്കൊള്ളണമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണം.